സുഹൃത്തുക്കളെ, നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഒരു ചെറിയ ക്രിസ്മസ് സമ്മാനം. വെളിച്ചം വന്നതാകാം. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. മറിയം, നമ്മുടെ കുഞ്ഞ് എന്ത് ശാന്തമായി ഉറങ്ങുന്നു. ദൈവത്തിന്റെ വാഗ്ദാനം നമ്മളിൽ നിവൃത്തിയായിരിക്കുന്നു. ലോകത്തിന്റെ രക്ഷകന് ജന്മം നൽകിയ എന്റെ ഉദരം എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്. അതേ മറിയം, ദൈവപുത്രൻ പിതാവാകുക എന്ന ശ്രേഷ്ഠമായ കർമ്മം എനിക്കും ലഭിച്ചിരിക്കുന്നു. സന്തോഷം കൊണ്ട് എന്റെ മനസ്സ് നിറയുകയാണ്. അതെ, നമ്മുടെ ഈ സന്തോഷം ലോകത്തിന് മുഴുവനുമുള്ളതാണ്. ഈ കുഞ്ഞ് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ച കർത്താവായ രക്ഷിതാവാണ്. ഇവൻ എല്ലാറ്റിനും വെളിച്ചമാകും, ലോകത്തിന്റെ രക്ഷകനാകും. ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള ഒരു മഹാസന്തോഷം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവപുത്രൻ ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ശീലകൾ ചുറ്റി കാലിത്തൊഴുത്തിൽ അമ്മ മറിയത്തോടും യോസേപ്പ് പിതാവിനോടുമൊത്ത് ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ദൈവം പിറക്കുന്നു മനുഷ്യനായി ബത്ലഹേമിൽ, മഞ്ഞു പെയ്യുന്ന മലമടക്കിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ. മഞ്ഞിലും നിന്നിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. മഞ്ഞിലും നിന്നിലും മന്ദഹാസം പെയ്യും മധുര മനോഹര ഗാനം. അമ്മേ മറിയമേ, ഞങ്ങൾക്ക് രാത്രിയിൽ ഒരു ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ലോകത്തിനാകെ വലിയ സന്തോഷമെന്ന് അവൻ പറഞ്ഞു. നിങ്ങൾക്ക് ജനിച്ച ഈ കുഞ്ഞു തന്നെയാണോ ലോകരക്ഷിതാവ്? അതെ, അവനെ തന്നെയാണ് നിങ്ങൾ കാണാൻ വന്നിരിക്കുന്നത്. ഈശോ, ഈ ലോകത്തിന്റെ വെളിച്ചം. ആകെ തണുപ്പാണ്. ഉണ്ണീശോയെ പുതുപ്പിക്കാൻ ഞാൻ നെയ്തതാണ് ഈ കമ്പിളിപ്പുതപ്പ്. ഇത് നൽകട്ടെ. നിങ്ങളുടെ ഈ ദയ ദൈവത്തിൽ നിന്നുമുള്ളതാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി 3 രാജാക്കന്മാരെത്തി. ഞങ്ങൾ കിഴക്ക് നിന്നാണ് വന്നത്. ആകാശത്ത് ഒരു പുതിയ നക്ഷത്രം തെളിഞ്ഞു, രാജാതിരാജന്റെ ജനനത്തിന്റെ അടയാളം. ദൈവസന്നിധിയിൽ നിന്നെത്തിയ യഹോവയുടെ പുത്രന്റെ മഹത്വം. ലോകം ഇവനെ തിരിച്ചറിഞ്ഞ് സമാധാനത്തിലേക്ക് നടക്കട്ടെ. ഞങ്ങൾ കൊണ്ടുവന്ന സമ്മാനങ്ങൾ പൊന്ന്, മീറ, കുന്തിരുക്കം. ഇവ സ്വീകരിക്കാൻ കരുണയുണ്ടാകണമേ. ദൈവമാണ് നിങ്ങളെ നയിച്ചുകൊണ്ടുവന്നത്. ഈ സമ്മാനങ്ങൾ അത്രയും മഹത്വമേറിയതാണ്.
ചേട്ടായി, നമ്മുടെ പുൽക്കൂട് കാണാൻ നല്ല ഭംഗിയാണല്ലേ? അതെ, എന്ത് തേജസ്സാണ് നമ്മുടെ ഉണ്ണീശോയ്ക്ക്. യേശു ജനിച്ചപ്പോ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ നല്ല റൂമും ബെഡും ഒക്കെ കൊടുത്തേനെ. ജോക്കുട്ട, ഉണ്ണീശോ ജനിച്ചത് തന്നെ ഇതിനാണ്, നമ്മളെ പോലുള്ള മനുഷ്യരുടെ മനസ്സിൽ നന്മ നിറയ്ക്കാനും സ്നേഹം കൊണ്ട് പതിയാനും. മക്കളെ, എന്തെടുക്കുവാ? ആ പുൽക്കൂട് ഉണ്ടാക്കിയതിൽ പിന്നെ അതിന്റെ ചുവട്ടിൽ നിന്നും മാറിയിട്ടില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഥയുണ്ടാക്കി അതിനെ ചുറ്റിപ്പറ്റി നിൽപ്പാണല്ലേ. ദേ കരോളിങ് എത്തി, വേഗമായോ. ബേത്ലഹേമിലെ ഉമഞ്ഞ രാത്രിയിൽ ആനന്ദഗീതങ്ങൾ കേൾക്കുന്ന വാനിൽ ധനുമാസക്കുളിരിൻ പൊൻപ്രഭയിൽ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. കാലങ്ങളായിരം കാത്തൊരു പൈതൽ, പരിന്റെ പാപങ്ങൾ നീക്കിയ പൈതൽ, ഇന്നീ ഭൂവിൽ പിറന്നുവല്ലോ. ഈ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. ബേത്ലഹേമിലെ തുമഞ്ഞ രാത്രിയിൽ ആനന്ദഗീതങ്ങൾ കേൾക്കുന്നു വാനിൽ ധനുമാസക്കുളിരിൻ പൊൻപ്രഭയിൽ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. മേലെ വാനിലെ മാലാഖമാർ ഈ മണ്ണിൽ വന്നു ഗാനം പാടുന്നു. ഈ മണ്ണിലെ രാജാക്കളും ആടുകൾക്കും ഇടയന്മാരും ഒരു മനമോടൊരു സ്വരമോടെ കുതികൾ പാടുന്നു. അതിലലിവോടെ താരങ്ങൾ പുഞ്ചിരി തൂകുന്നു. കാലങ്ങളായിരം കാത്തൊരു പൈതൽ, അതിന്റെ പാപങ്ങൾ നീക്കിയ പൈതൽ, ഇന്നീ ഭൂവിൽ പിറന്നുവല്ലോ. ഈ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. പൂന്തെന്നലും പുലർക്കാലവും പുതുപരിമളം തൂകിയല്ലോ. കാട്ടരുവികളും പൂഞ്ചോലകളും എന്നും ഉന്നതനെ വാഴ്ത്തിടുന്നു. ഇരുളാതെ മാറ്റുന്ന പൊന്നിൻ പൂവെട്ടം എന്നുള്ളിൽ നിറയുമ്പോൾ ശാന്തി മലർക്കുന്നു. കാലങ്ങളായിരം കാത്തൊരു പൈതൽ, പരിന്റെ പാപങ്ങൾ നീക്കിയ പൈതൽ, ഇന്നീ ഭൂവിൽ പിറന്നുവല്ലോ. ഈ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. ബേത്ലഹേമിലെ തുമഞ്ഞ രാത്രിയിൽ ആനന്ദഗീതങ്ങൾ കേൾക്കുന്നു വാനിൽ ധനുമാസക്കുളിരിൻ പൊൻപ്രഭയിൽ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. ധനുമാസക്കുളിരിൻ പൊൻപ്രഭയിൽ കാലിക്കൂട്ടിൽ ഉണ്ണീശോ പിറന്നുവല്ലോ. എല്ലാവരുടെയും മനസ്സിൽ സ്നേഹവും നന്മയും നിറച്ചുകൊണ്ട് ഈ ക്രിസ്തുമസ് നമുക്ക് ആഘോഷിക്കാം.